ഹലോ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ മാസം കുറച്ച് വീഡിയോസ് കുറവായിരുന്നു. അപ്പോൾ ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ അൺബോക്സിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, ഞങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, ആമസോണിൽ നിന്ന് വാങ്ങിയത് ഒരു പ്രോഡക്റ്റ് നിങ്ങളുമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഡെയിലി ജീവിതത്തിൽ ഒരുപാട് ഇരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, നിന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ഒരുപാട് സ്ട്രെസ് ഒക്കെ എടുക്കുന്നവരായിരിക്കാം. അപ്പോൾ നമുക്ക് ഒരു റിലീഫിന് വേണ്ടിയിട്ട് ഒരു മസാജ് വേണമെന്ന് തോന്നും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കൈയും കാലും ഒക്കെ ഞെക്കി കൊടുക്കുക, അമർത്തി കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു പലതരത്തിലുള്ള മസാജേഴ്സ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ റിസർച്ച് ചെയ്തപ്പോൾ, എസ്പെഷ്യലി ഏട്ടന് വേണ്ടിയിട്ട് ഒരുപാട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട്, ലോങ് ടൈം ഒരേ ഇരിപ്പ് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് ബാക്ക് പെയിനും മുതുകൊക്കെ ഭയങ്കര വേദനയൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ റിസർച്ച് ചെയ്തപ്പോൾ ഒരുപാട് റിവ്യൂസ് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് ഞങ്ങൾ വാങ്ങിയത്. നിങ്ങൾക്ക് പലതരത്തിലുള്ള മസാജ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എന്ത് പ്രോഡക്റ്റാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നുള്ളത്. ഒരു സർപ്രൈസ് ഒന്നുമില്ല, ഒരു മസാജറാണ് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഒരുപാട് റിസർച്ച് ചെയ്തപ്പോൾ കിട്ടിയൊരു പ്രൊഡക്റ്റാണ്. ഞങ്ങളത് ഒരുപാട് പേർക്ക് സജസ്റ്റും ചെയ്തു. വാങ്ങിയവരൊക്കെ നല്ല റിവ്യൂസ് തന്നെയാണ് പറഞ്ഞിട്ട്, അറിയുന്ന ആൾക്കാർക്ക്, നോയിങ് പേഴ്സണ് സജസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും നല്ല റിവ്യൂസ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എന്തായാലും ചെയ്തേക്കാം. ഞാനും പേഴ്സണലി യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയതാണ്. നല്ല റിലാക്സേഷൻ ഉണ്ടായിരുന്നു അത് യൂസ് ചെയ്യുമ്പോൾ. നമ്മൾ പലതരത്തിലുള്ള മസാജർ കണ്ടിട്ടുണ്ടാവും, ബാറ്ററി വെച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ടാവും, മാനുവലി ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും, ഇലക്ട്രിക്കൽ കണ്ടിട്ടുണ്ടാവും, അങ്ങനെ പല രീതിയിലുണ്ടാവും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്, അതായത് ഞങ്ങൾ യൂസ് ചെയ്ത സംഭവം വന്നിട്ട് അഗാറോ, ഇതാണ് കേട്ടോ ആ ഐറ്റം. അഗാറോ ബ്രാൻഡിൻ്റെ, ഈ ബ്രാൻഡിൻ്റെ ഒരു പ്രൊഡക്റ്റും കൂടെ ഞാൻ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ടീത്ത് ക്ലീനറിൻ്റെ വന്നിട്ട് വാട്ടർ ഫ്ലോസർ വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം ബ്രാൻഡ് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ബ്രാൻഡ് നോക്കി വാങ്ങിയതല്ല കേട്ടോ. വാങ്ങി വന്നപ്പോൾ കണ്ടതാണ് ഇത്. ഈ സെയിം സാധനം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്ത സമയത്ത് ഫസ്റ്റ് ആയിട്ട് എടുത്ത വീഡിയോ, ആദ്യം ഏട്ടൻ ഇടുപ്പിലാണ് യൂസ് ചെയ്തത്. ബാക്ക് പെയിൻ വന്നു എന്ന് പറഞ്ഞിട്ടാണ് യൂസ് ചെയ്തത്. അത് ഞാൻ വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എങ്ങനെ യൂസ് ചെയ്തതെന്നുള്ളത്, യൂസ് ചെയ്യേണ്ട രീതിയൊക്കെ അതിനകത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് കണ്ടിന്യൂവേഷൻ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഈ പ്രോഡക്റ്റ്, അഗാരോയുടെ പ്രോഡക്റ്റ് വന്നിട്ട് ഞാൻ ഓൺലൈനിൽ ആമസോണിൽ തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്. 1400 രൂപയ്ക്കാണ് ഞങ്ങൾ വാങ്ങിയത്. ഇതിൽ ഇട്ടിരിക്കുന്ന പ്രൈസൊക്കെ 5000 റുപ്പീസൊക്കെയാണ്. ഓഫർ പ്രൈസ് 1400 രൂപയ്ക്കാണ് വാങ്ങിയത്. ചാർജബിൾ ആണ്. ബാറ്ററി വന്നപ്പോഴേ ബാറ്ററി ഉണ്ടായിരുന്നു. ഞാൻ പ്രൊഡക്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര ചെറിയ സാധനമാണ് കേട്ടോ. അത് കണ്ടോ, ഇത്രയും ചെറിയൊരു സാധനമാണത്. ഇതൊരു ഫോണ് പോലെ തന്നെ. ഇതിനകത്ത് തന്നെ നമുക്ക് മോഡ്സ് കാണാൻ പറ്റും, സ്പീഡ് കൂട്ടാം, കുറയ്ക്കാം, അങ്ങനത്തെ പല രീതിയിലുള്ള ഇതുണ്ട്. സി ടൈപ്പ് ചാർജിങ് പോർട്ട് ഉണ്ട്. നമ്മൾ മറ്റേ മൊബൈൽ ചാർജർ പോലെ തന്നെ ചാർജറാണ്. ഇതിനകത്ത് യൂസർ മാനുവലും കൊടുത്തിട്ടുണ്ട്. റെക്കമെൻഡഡ് മസാജ് പോയിന്റ്സ് വരെ നമുക്ക് കാണാൻ സാധിക്കും. എവിടെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഭാഗത്താണ് ഒരുപാട് വേദനയുള്ളത്, അവിടെയൊക്കെ ചെയ്യേണ്ട രീതിയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. 24 മോഡ്സ് ഇതിനകത്തുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ യൂസ് ചെയ്തത് 15ാമത്തെ മോഡാണ്, ബാക്ക് നോക്ക് പ്രസ് എന്ന് പറഞ്ഞിട്ട്. അത് ഇതിനകത്ത് ഈ ആപ്പിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഞെക്കിയിട്ട്. അപ്പം ഞങ്ങൾ 15ആണ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്, മാനുവൽസ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കൊരു പൗച്ച് ഉണ്ടായിരുന്നു ഇതിനകത്ത്. പിന്നെ ഇതാണ് നമ്മൾ A&B എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് നമ്മളിത് ഇത് ഇടുപ്പിൽ ഒട്ടിച്ചിട്ട്, ഈ സാധനം ഇടുപ്പിൽ 2 ഉണ്ടാവും. ഇത് ഇടുപ്പിൽ ഒട്ടിച്ച്, അതായത് കുറച്ച് വെള്ളം യൂസ് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. ഒരു 20 മിനിറ്റ്സ് വരെ നല്ല രീതിയിലുള്ള ഒരു മസാജ് നമുക്ക് കിട്ടുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, നല്ലൊരു ബാക്ക് പെയിൻ, എനിക്ക് ഇവിടെ പെയിൻ വന്നപ്പോൾ ഞാൻ യൂസ് ചെയ്തപ്പോൾ നല്ല റിലാക്സേഷനാണ്. ഏട്ടന് ഇടുപ്പിൽ മുതുകത്തും ഭയങ്കര പെയിൻ വന്നപ്പോൾ ചെയ്തിട്ടുണ്ട്. ഞാനതൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന് ബാക്കിൽ ചേർക്കാം, വീഡിയോ കണ്ടിന്യൂഷൻ ആയിട്ട് ചേർക്കാം. അതുകൂടാതെ ഈ 2 സാധനം ഇത്രയും ഇടുപ്പിൽ വെക്കാൻ, കയ്യിൽ യൂസ് ചെയ്യാം, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനതിൽ കാണിച്ചില്ലേ മസാജിങ് പോയിന്റ്സ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇവരുടെ വാറണ്ടി കാർഡ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുക. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല റിലാക്സിങ് ആയിരിക്കും. ഒരുപാട് പേര് ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളും വന്ന് ഇരിപ്പിൽ ജോലിയൊക്കെ ചെയ്ത് മടുക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാനൊരു കാര്യം മെൻഷൻ ചെയ്യാൻ വിട്ടുപോയിട്ടോ. 1400 സംതിങ് എന്നാണ് ഞാൻ അതിൻ്റെ വില പറഞ്ഞത്. ടാക്സും കൂടെ കൂടിയിട്ട് 1693 രൂപയാണ് ഞങ്ങളതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുവിധം
വയസ്സായവർക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ കണ്ടീഷൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ക്യാൻസർ പോലുള്ള രോഗികൾക്ക്, ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക്, പനിയുള്ള സമയത്ത് അങ്ങനെയൊന്നും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് ക്ലിയർ ആയി കൊടുത്തിട്ടുണ്ട്. വാങ്ങുന്നവർ, ഇത് യൂസ് ചെയ്യുന്നവരൊക്കെ നമുക്ക് ഇത് നോക്കാം. കണ്ടോ, 2 ഔട്ട്പുട്ട്, 24 മോഡ്സ് എല്ലാം, ബാറ്ററി റീചാർജബിൾ ആണ്. മോഡ് 1 റിലീഫ് പെയിൻ മസിൽസ് ടെൻഷൻസ് റിലീസ്. നമുക്ക് ഒരുപാട് സ്ട്രെസ് കൂടുമ്പോഴാണ് നമ്മുടെ ബോഡി പെയിൻ വരിക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മെയിൻ ഫാക്റ്റ്. പിന്നെ അപ്പോൾ സ്ട്രെസ് റിലീഫ് ആവാനും നല്ലൊരു മസാജറാണ്. ഈവൻ കണ്ണിൻ്റെ താഴെ വെക്കാനുള്ള ചെറിയ പാഡ് പോലെ സംഭവം വരെ ഉണ്ട്. ഇവിടെയൊക്കെ സ്ട്രെയിൻ ചെയ്യുമ്പോൾ നമുക്ക് നോക്കിയും കണ്ടും വെക്കാം. കാരണം നമ്മൾ ഒരുപാട് നേരം കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇരിക്കുമ്പോൾ കണ്ണിന് സ്ട്രെസ് വരാറുണ്ടാവും. അപ്പം അതിനടക്കമുള്ള മോഡ്സ് ഇതിനകത്തുണ്ട്. റിയലി ഹെൽപ്ഫുള്ളാണ്. പറ്റുന്നവർ വാങ്ങി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൽ വന്നിട്ട് നമ്മൾ EEG എടുക്കുമ്പോൾ ഒട്ടിക്കുന്ന, നമ്മൾ ECG ഒക്കെ എടുക്കുമ്പോൾ ചെസ്റ്റിലും അവിടേക്ക് ഒട്ടിക്കുന്ന കാണില്ല, അതുപോലെ ലൈറ്റായിട്ട് വെള്ളം തടവിയിട്ടാണ് നമ്മളിതിനകത്ത് ഒട്ടിക്കുന്നത്. എടുക്കുമ്പോഴും കൈ ക്ലീനായി സൂക്ഷിക്കുക, അതായത് തിരിച്ച് ആ പാഡിലേക്ക് വെക്കുമ്പോഴും കൈ സൂക്ഷിക്കുക. വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് ചെയ്യാൻ നോക്കുക. കിടന്ന് ചെയ്യുന്നവരാണെങ്കിലും വൃത്തിയുള്ള സ്ഥലത്ത് ചെയ്യാൻ നോക്കുക. സേഫായിട്ട് അത് യൂസ് ചെയ്യാൻ നോക്കുക. അതേപടി തിരിച്ച് വെള്ളം തൊട്ട് അതിനകത്ത് സ്റ്റിക്ക് ചെയ്യാൻ നോക്കുക. അതൊരു ഗമ്മ് മാതിരിയാണ്. ആ ഗമ്മ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്തപ്പോഴുള്ളൊരു വീഡിയോ. ഏട്ടനാണ് ആദ്യം യൂസ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അന്ന് എടുത്ത വീഡിയോ ആണിത്. ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്ത ഫീഡ്ബാക്ക് ആണ് കേട്ടോ ഇപ്പം കാണിക്കാൻ പോകുന്നത്. വൈറ്റ് കളറിൽ കാണുന്ന കേബിൾസൊക്കെ മസാജ് പാഡിൽ വെക്കാനുള്ള കേബിൾസാണ്. ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് ചാർജിങ് കേബിൾ. C ടൈപ്പ് ചാർജർ തന്നെയാണ്. ഇത്രയും, അതായത് വലുത് തൊട്ട് ചെറുത് വരെയുള്ള മസാജിങ് പാഡ്സ് ഉണ്ട്. ഇതേ കണ്ടില്ലേ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പാഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഒന്ന് നിരത്തി വെച്ച് കാണിച്ച് തന്നതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ മോഡ്സ് നോക്കിയിട്ട് അതിനനുസരിച്ച് സെലക്ട് ചെയ്യും. 23 മോഡ്സോളം ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടെയാണ് പെയിൻ എന്ന് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ ഞങ്ങൾ 15 സെലക്ട് ചെയ്തത്. വാറണ്ടി കാർഡും ഉണ്ട്. ഈ മസാജിങ് പാഡിൽ വൈറ്റ് കളറിൽ ഒരു ലെയർ ഉണ്ടാവും. അത് റിമൂവ് ചെയ്തത് വെള്ളം തൊട്ടിട്ട് വേണം ദേഹത്തൊട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. തിരിച്ച് ആ വൈറ്റ് കളർ പാഡ് വെക്കുമ്പോൾ നിങ്ങൾ വെള്ളം യൂസ് ചെയ്യണം. ഇപ്പോൾ 2 ഇടുപ്പ്, ഇതിപ്പോൾ വേദന എവിടെയായിരുന്നു ആ സ്ഥലത്താണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ആവുന്നതാണ്. ഓൺ ചെയ്തതിന് ശേഷം മസാജർ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. മസാജറിൻ്റെ കണക്ഷൻ ഉണ്ടാവില്ല, അത് ഇതിലേക്ക് പ്ലഗ് ഇൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോക്കി, ഇപ്പോൾ 15 എടുത്തിരിക്കുന്നത്, അത് ഇതിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഏകദേശം 20 മിനിറ്റ്സ് വരെ മസാജറാണത്. 20 മിനിറ്റ്സ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫാവും. ഞങ്ങൾ പ്രതീക്ഷിച്ച് ചില വീഡിയോസിൽ, റിവ്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട് മൂവ്മെൻറ്റ് വരുന്ന പോലെയൊക്കെ. പക്ഷേ എനിക്കിവിടെ മൂവ്മെൻറ്റ് ഒന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ജസ്റ്റ് ഇളകുന്നത് പോലും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ജസ്റ്റ്, പക്ഷേ ചെയ്യുന്നവർക്ക് അതിൻ്റെ റിയാക്ഷൻ കിട്ടുന്നുണ്ട്. എത്ര നല്ല വലിയുന്ന പോലെയും മസാജ് ചെയ്യുന്ന പോലെയൊക്കെ, നമ്മൾ ഉഴിച്ചിലൊക്കെ പോയി ഒഴിയുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് വന്നത്. സോ ഇതാണ് കേട്ടോ വീഡിയോ. 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫായി എന്നുള്ളതാണ് സത്യം. നല്ല റിലാക്സിങ് ആയിരുന്നു. ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഇത്. ഈ വീഡിയോ സപ്പോർട്ടീവായിട്ട് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇങ്ങനെ ലൈഫ് സ്റ്റൈലിൽ യൂസ് ചെയ്ത് ഞങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള, എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നുന്ന ടോപ്പിക്സ് ഒക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.